വരേനെന്ന സിനിമ ഞാൻ എനിക്ക് അതിനെക്കുറിച്ച് പറയണമെന്ന് തോന്നി. കാരണം ആ സിനിമ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം എനിക്ക് സിജുവിൻ്റെ ഒരു ക്യാരക്ടറൈസേഷൻ അല്ലെങ്കിൽ സിജുവിനെ എങ്ങനെ ആളുകൾ കാണണം എന്നുള്ള ഒരു പെർഫെക്റ്റ് ട്രീറ്റ്മെന്റ് ആയിരുന്നു അത്. അതിൽ നിന്നും നേരെ ഉൾട്ടയല്ലേ ഈ സിനിമ. കാരണം വളരെ വീറും വാശമുള്ള ഒരു നായകൻ, അങ്ങനെയൊരു നായകൻ. അപ്പം സിജുവിനെ ഇതുവരെ കാണാത്ത രീതിയിലേക്ക് ഒരു പ്ലേസ്മെന്റും കൂടെ വിനയൻ സാർ നടത്തുന്നുണ്ട്. ചോദിച്ചിരുന്നു ലൈക്ക് എന്തുകൊണ്ട് എന്നെ ഇതിൽ കാസ്റ്റ് ചെയ്യാൻ സാറിന് തോന്നി എന്നുള്ളൊരു. ഞാനത് തുടക്കത്തിലൊന്നും ചോദിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഈ സിനിമ എനിക്ക് ആ സിനിമയുടെ എക്സൈറ്റ്മെന്റ് ആയിരുന്നു. അതിൽ എന്തുകൊണ്ട് എന്നെ ചൂസ് ചെയ്യുന്നുള്ളതെന്നും എൻ്റെ മനസ്സിൽ പോയിട്ടില്ല. അതായത് എന്തുകൊണ്ട് എന്നെ ചൂസ് ചെയ്തു എന്നുള്ള, അല്ലെങ്കിൽ അത് പ്രൂവ് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ് എനിക്ക് കിട്ടിയേക്കുന്നത്. അപ്പം അതിനെക്കുറിച്ച് അല്ലെങ്കിൽ എന്തുകൊണ്ട് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്കൊന്നും ഞാൻ തുടക്കത്തില്ല. അത് ഇതായിരുന്നു അല്ലെങ്കിൽ ഞാനായിരുന്നു വേണ്ടിയിരുന്നത് എന്നുള്ളത് പ്രൂവ് ചെയ്യേണ്ട ഒരു റെസ്പോൺസിബിലിറ്റി, അതിലായിരുന്നു എനിക്ക് കൂടുതൽ ഫോക്കസ് ഉണ്ടായിരുന്നു. ഞാനിത് കഴിഞ്ഞ് ഷൂട്ടൊക്കെ ഒരു ഏകദേശം പകുതിയായ സമയത്ത് ആരോ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചപ്പോൾ എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞത് സാർ എന്തുകൊണ്ടാണ് ചൂസ് ചെയ്തെന്നുള്ളത്. അപ്പം ഞാൻ സാറിൻ്റെ അടുത്ത് ഷൂട്ടിൻ്റെ ടൈമിൽ ചോദിച്ചത് എന്തുകൊണ്ടാണ് സാർ എൻ്റെ അടുത്ത് കുറേ പേര് ഇങ്ങനെ ചോദിച്ചത് എന്തുകൊണ്ടാണ് ചൂസ് ചെയ്തെന്നുള്ളത്. അതുകൊണ്ട് നീ പറയാൻ പാടില്ലായിരുന്നു എനിക്ക്. കാരണം നീ നിൻ്റെ അടുത്ത് ഞാൻ ഈ കഥാപാത്രവും ഈ കഥയും കുറിച്ച് അല്ലെങ്കിൽ ഇത്രയും സമയം സ്പെൻഡ് ചെയ്യണം ഇങ്ങനത്തെ കാര്യങ്ങളും ഡീറ്റെയിൽഡൊക്കെ പറഞ്ഞപ്പോൾ നീ ധൈര്യമായിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. നിനക്കവിടെ യാതൊരു ടെൻഷനോ അല്ലെങ്കിൽ ഒരു ഡൗട്ടോ കൺഫ്യൂഷനോ ഇതൊന്നും നിൻ്റെ മുഖത്തുനിന്ന് എനിക്ക് ഫീൽ ചെയ്തില്ല. ഒരു എനർജി നിൻ്റെ അടുത്ത് നിന്ന് എനിക്ക് തോന്നി എന്ന് പറഞ്ഞു. അപ്പോൾ ചിലപ്പോൾ ആ ഒരു എനർജി ആയിരിക്കും സാറിന് ഫീൽ ചെയ്തത്. സാറിൻ്റെ അടുത്ത് ആ ഒരു എനർജിയാണ് എനിക്കും കിട്ടിയത്. ആ ഒരു എക്സൈറ്റ്മെൻറ്റിലായിരുന്നു ഞാനും പോയത്. ചിലപ്പോൾ ഒരു ആ ഒരു സിങ്ക് അല്ലെങ്കിൽ ആ ഒരു വൈബ് ഭയങ്കരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായിട്ട് കണക്റ്റഡ് ആയെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ സിനിമയുടെ എല്ലാ കാര്യങ്ങളും തന്നെ നല്ല പോസിറ്റീവായിട്ടാണ് എല്ലാം സംഭവിച്ചേക്കുന്നത്. ഇപ്പോൾ ഈ റിലീസിനോട് അടുത്ത് വരുന്ന സംഭവങ്ങളെല്ലാം തന്നെ, ഇപ്പോൾ എൻ്റെ കോണ്ടൻറ്റുകൾ ഓരോന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടാണെങ്കിലും എല്ലാവരും തന്നെ ഈ സിനിമ തിയേറ്ററിൽ വാച്ച് ചെയ്യണം എന്നുള്ളൊരു പ്രതീക്ഷയും അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇതിലാണ് എല്ലാവരും ഇരിക്കുന്നത്. അപ്പോൾ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ആ ഒരു കാരണമാണ് സാറ് പറഞ്ഞത്. കാരണം ഞാൻ ഭയങ്കര എന്താ പറയുക ചെയ്യാനായിട്ട് തയ്യാറായിട്ട് ഒരു 2 വർഷത്തോളം അതിനു വേണ്ടി സ്പെൻഡ് ചെയ്തു ടൈം. കാരണം സാറിത് എൻ്റെ അടുത്ത് കഥയുടെ ബ്രീഫും കാര്യങ്ങളും പറയുന്ന സമയത്ത് തന്നെ ഇതിന് ഇത്ര ടൈം സ്പെൻഡ് ചെയ്യേണ്ടി വരും, ട്രെയിനിങ് എടുക്കേണ്ടി വരും, ഹോഴ്സ് റൈഡിങ് പഠിക്കണം, വെയ്റ്റ് ട്രെയിനിങ് അതുപോലെ തന്നെ കളരി ഇതൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞായിരുന്നു. ഞാൻ എല്ലാത്തിനും തയ്യാറായിരുന്നു. എൻ്റെ ഷർട്ടൊക്കെ ഉരിച്ച് സാറ് ബോഡിയൊക്കെ എങ്ങനെ ഉണ്ടെന്നുള്ളത് നോക്കിയായിരുന്നു. നമ്മുടെ വിചാരം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡി സെറ്റാണോ, ഓക്കെയാണ്, ഫിറ്റാണ് എന്നുള്ളതാണ് നമ്മുടെ വിചാരം. സാറിൻ്റെ ഇതൊന്നും പോരാന്ന് പറഞ്ഞു. നല്ല ബിൽട്ടാണ്. കാരണം വന്ന് നിൽക്കുമ്പോൾ തന്നെ ഒരു വാറിയറിൻ്റെ ഫീല് നമുക്ക് തോന്നണം. അതായത് ആള് പെഷകാണെന്ന് കണ്ടു കഴിഞ്ഞാൽ തോന്നണം എന്നുള്ളൊരു ഫീൽ പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് ഇതൊരു സീക്രട്ടായിട്ട് വെച്ചതും. ജനുവരിയിലാണ്, ഒരു 6 മാസത്തെ ട്രെയിനിങ് കഴിഞ്ഞ് ഫുൾ ബോഡിയൊക്കെ ഒന്ന് ഫിറ്റായി സെറ്റായി കഴിഞ്ഞിട്ടാണ് അനൗൺസ് ചെയ്യുന്നത്. അപ്പോൾ സാറിനത് ഞെട്ടിക്കണമെന്നുണ്ടായിരുന്നു. ആരാണത് ചെയ്യുന്നതെന്നുള്ള, ഈ കഥാപാത്രം ആരാണ് ചെയ്യുന്നതെന്നുള്ള ഒരുപാട് ഓപ്ഷൻസൊക്കെ ഇങ്ങനെ സാർ അനൗൺസ് ചെയ്യുന്ന സമയത്തൊക്കെ കമൻസ് ആയിട്ട് വന്നിട്ടുണ്ടാവും. അതിലൊന്നും എൻ്റെ പേരേ ഉണ്ടായിരുന്നില്ല, നമ്മുടെ പേരേ വരില്ലല്ലോ. അപ്പോൾ ഈവൻ ഫസ്റ്റ് ലുക്ക് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിലും എൻ്റെ പേര് അത് വേണമായിരുന്നു എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞ അത് അതിൽ കുറ്റം പറയാൻ പറ്റില്ല. കാരണം നമ്മൾ ഇത്രയും നാളും ചെയ്ത കഥാപാത്രങ്ങൾ വെച്ചിട്ടാണ് അവർ ജഡ്ജ് ചെയ്യുക. അത് പ്രൂവ് ചെയ്ത് കാണിക്കുക, അത് മാറ്റി പറയിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അതിലൊന്നും ബോധേടോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെയാണ് എൻ്റെ ഫസ്റ്റ് ലുക്ക് അനൗൺസ് ചെയ്യുന്നതും. അവിടെ നിന്ന് തൊട്ട് ഇതിനെ ഭയങ്കരമായിട്ട് എല്ലാവരും ഭയങ്കര സപ്പോർട്ട്, മെജോറിറ്റി ആൾക്കാരും സപ്പോർട്ടീവായിട്ടാണ് നിന്നേക്കുന്നത്. പിന്നെ സാറിൻ്റെ ഒരു 2 തിരിച്ചുവരവ് കൂടിയാണ്. അതിൽ ഈ പറയുന്ന നല്ല ടെക്നീഷ്യൻസും നല്ല ആർട്ടിസ്റ്റുകളും ഓൾ സെറ്റപ്പ് നല്ല പ്രൊഡ്യൂസർ ഇത്രയും സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ശ്രീഗോകുലം മൂവീസ് എന്ന് പറയുന്ന ഗോപാലൻ സാറിൻ്റെ പ്രൊഡക്ഷൻ കമ്പനി ഇതൊക്കെ ഭയങ്കരമായിട്ട് സപ്പോർട്ടീവായിട്ട് നിന്നിട്ട് ഈ സിനിമ ഒരു നല്ല ഒരു. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും അതിവേഗത്തിൽ അറിയാൻ സീ മലയാളം ന്യൂസ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. സന്ദർശിക്കൂ www.zeemalayalamnews.com.